ഇന്നത്തെ റെസിപ്പി നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ കുറഞ്ഞ ചേരുവ വെച്ചിട്ടുണ്ടാക്കി എടുക്കാൻ പറ്റുള്ള ഒരു അടിപൊളി ചായക്കടിയുടെയാണ്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊക്കെ അറിയാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ ഇനി ആദ്യം തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഈ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് 1 കപ്പ് സേമിയയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ റോസ്റ്റഡ് സേമിയയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ റോസ്റ്റഡ് സേമിയ അല്ല നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ പാനിലേക്ക് ആദ്യം തന്നെ 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുത്തിട്ട് 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കൂടുതൽ സമയം വെച്ചിട്ട് കൂടുതൽ കളറൊന്നും മാറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് കിട്ടിയാൽ മതി. അങ്ങനെ റോസ്റ്റായി കിട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് സേമിയ വേവിച്ചെടുത്താലും മതിയാവും. പിന്നെ നമ്മൾ എത്രയാണോ സേമിയ ചേർത്ത് കൊടുക്കുന്നത് അതേ അളവിൽ തന്നെയാണ് വെള്ളവും ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ഇത് സേമിയൊക്കെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ സേമിയ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നല്ലൊരു മധുരത്തിനും വേണ്ടിയിട്ട് 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി കൂടുതലായിട്ട് മധുരം വേണമെന്നുള്ളവർക്ക് 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര എന്തായാലും ചേർത്ത് കൊടുക്കേണ്ടതായിട്ടും വരും. അങ്ങനെ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വേവിച്ച് പഞ്ചസാരയൊക്കെ നല്ലപോലെ ഒന്ന് അലിഞ്ഞ് വരുമ്പോഴേക്കും സേമിയയൊക്കെ നല്ലപോലെ തന്നെ വന്ന് സെറ്റായിട്ടുണ്ടാവും. ഈ സമയം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അടുപ്പിൽ നിന്നും മാറ്റി വെക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് 4 മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇനി ഈ പൊട്ടിച്ച് വെച്ച മുട്ട ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്ത് സ്പൂണോ വിസ്കോ വെച്ചിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിനും വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കാം. അപ്പോൾ കൂടുതലായിട്ട് മധുരം വേണമെന്നുള്ളവരാണെങ്കിൽ 6-7 ടേബിൾ സ്പൂൺ വരെയൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടതായിട്ടും വരും. ഞാനിപ്പോൾ ഇവിടെ വളരെ കുറഞ്ഞ മധുരം ചേർത്തിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളതും. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഏലക്കായ പൊടിച്ചത് കയ്യിലില്ലാത്തവരാണെങ്കിൽ 2-3 ഏലക്കായ ഒന്ന് ചതച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതിയാവും. പിന്നെ വാനില എസൻസ് ആണ് കയ്യിലുള്ളതെങ്കിൽ വാനില എസൻസ് ചേർത്തിട്ടും നമുക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ടും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലപോലെ മിക്സാക്കി കിട്ടിയതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സേമിയ ഈ ഒരു കൂട്ടിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് യോജിപ്പിച്ചെടുക്കുന്ന സമയത്ത് ഒരു കട്ട പിടിച്ച പോലെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് കുറഞ്ഞൊരു സമയം ഒന്ന് ഇളക്കി എടുക്കുമ്പോഴേക്കും നല്ലപോലെ തന്നെ കട്ടകളൊക്കെ ഉടഞ്ഞിട്ട് നന്നായിട്ട് തന്നെ മിക്സായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇതെല്ലാം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 4 മുട്ട ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ 2-3 മുട്ട ചേർത്തിട്ട് ബാക്കി അളവിൽ പാല് ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുത്താലും മതിയാവുകയും ചെയ്യും. പിന്നെ പാല് ചേർത്ത് കൊടുത്തുണ്ടാക്കിയെടുത്താലും സംഗതി നല്ല സൂപ്പർ തന്നെ ആയിരിക്കുകയും ചെയ്യും. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള പാൻ അടുപ്പിലേക്ക് വെച്ചതിലേക്ക് 1/2 ടീസ്പൂൺ ഓയിലോ നെയ്യോ ഏതെങ്കിലും ഒന്നും ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് തന്നെ ആക്കിയിട്ട് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ഈ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് സ്പൂണോ തവിയോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. മുകൾ ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് 7-8 മിനിറ്റ് വരെയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ അടിഭാഗം കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് നമുക്ക് പാനിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു ഫ്രൈ പാനോ അല്ലെങ്കിൽ ഏതെങ്കിലും അലുമിനിയം പാത്രത്തിൻ്റെ അടപ്പോ ഒന്ന് വെച്ചിട്ട് വേവിച്ചെടുത്താലും മതിയാവുകയും ചെയ്യും. അപ്പോൾ അത് 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പിന്നെ ഈ ഒരു സമയമെല്ലാം തന്നെ നമ്മൾ ലോ ഫ്ലെയിം വെച്ചിട്ട് മാത്രം ഇത് വേവിച്ചെടുത്താൽ മതിയാവും. അല്ലെങ്കിൽ നമുക്കിത് വെന്ത് കിട്ടുകയല്ല ഉണ്ടാവുക, കരിഞ്ഞിട്ടായിരിക്കും കിട്ടുക. അങ്ങനെ മുകൾ ഭാഗമൊക്കെ ഒന്ന് സെറ്റായി കിട്ടിയതിന് ശേഷം നമുക്ക് മറ്റൊരു പാനിൽ അല്പം ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പാനിലേക്കായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് മുകൾ ഭാഗവും നല്ലപോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. കളറൊക്കെ ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ അത് നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതേപോലെ തന്നെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ട്. നമുക്ക് വീട്ടിൽ കുറഞ്ഞ ചേരുവകളൊക്കെ ഉള്ളൂ എങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. ഇന്ന് കട്ട് ചെയ്തും കൂടെ ഒന്ന് നോക്കാം. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും ഒക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവരായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത മറ്റൊരു റെസിപ്പിയുമായിട്ട് കാണും വരെ ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.